നമ്മളിപ്പോൾ ഒരു ആൻറ്റിബയോട്ടിക്കോ പെയിൻ കില്ലറോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മെഡിസിൻസ് എടുക്കുന്ന വ്യക്തികൾ എല്ലാവരും അതിൻ്റെ ഒപ്പം ഒരു ഗ്യാസിൻ്റെ ടാബ്ലറ്റ് എടുക്കും അല്ലേ? നമ്മൾ ഈ ആഹാരത്തിന് മുന്നേ കഴിക്കുന്ന ടാബ്ലറ്റ്, അതായത് പാൻഡോപ്രസോള്, റാനിറ്റിഡിൻ, ഒമിപ്രസോള്, സിമെറ്റിഡിൻ പോലുള്ള മെഡിസിൻസ് ആണ് പൊതുവേ നമ്മൾ ഗ്യാസിന് വേണ്ടി കഴിക്കാറ്. അപ്പോൾ ഇങ്ങനത്തെ ഈ മെഡിസിൻസ് നമ്മൾ എപ്പോഴും എല്ലാവരും കഴിക്കേണ്ട കാര്യമുണ്ടോ? അല്ലെങ്കിൽ എപ്പോഴാണ് ഇത് കഴിക്കേണ്ടത്? അപ്പം നമ്മുടെ ഡോക്ടേഴ്സ് നമ്മൾ കഴിക്കാൻ പോകുന്ന മെഡിസിൻസ്, നമ്മുടെ ആൻറ്റിബയോട്ടിക്കോ പെയിൻ കില്ലറോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മെഡിസിൻസോ മൂലം നമ്മുടെ വയറിന് ബുദ്ധിമുട്ടുണ്ടാകും. അതായത് വയറെരിച്ചിൽ, വയർ അപ്സെറ്റ് ആവുക, വയർ കമ്പനം, ഗ്യാസിൻ്റെ പ്രശ്നം ഇങ്ങനെയൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ള മെഡിസിൻ ആണെങ്കിൽ നമ്മുടെ ഡോക്ടേഴ്സ് ഒരു മുൻകരുതൽ എന്ന നിലയ്ക്ക് നമുക്ക് ഈ ഗ്യാസിൻ്റെ ടാബ്ലറ്റ് എഴുതും. അപ്പം നമ്മൾ ഈ മരുന്ന് വാങ്ങിച്ചുകൊണ്ട് പോയി നമ്മൾ ഒരു ഡോസ് എടുത്ത് നോക്കുക. നമ്മൾ ഒരു തവണ കഴിച്ച് നോക്കുമ്പം നമ്മുടെ വയറിന് ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയാണെങ്കിൽ